ഹലോ, ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള കുഴലപ്പം നമുക്ക് വീട്ടിലൊന്ന് തയ്യാറാക്കിയാലോ? അതും കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏവർക്കും കുഴലപ്പത്തിൻ്റെ റെസിപ്പിയിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം മതി. നമുക്ക് ആദ്യം തന്നെ കൊച്ചുള്ളിയും ജീരകവും തേങ്ങയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അരപ്പിവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി അരച്ചെടുക്കുക. ഇനി നമുക്ക് അരപ്പൊടിയിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ മിക്സ് ആഡ് ചെയ്യാം. ഇത് നല്ലപോലെ വറുത്ത അരിപ്പൊടിയാണ്, നല്ലപോലെ മൂപ്പിച്ചാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അരിപ്പൊടി നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സും കൂടെ ആഡ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. അതിനുശേഷം ഒരു മുട്ടയുടെ വെള്ളം മാത്രം ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം കുറേശ്ശെ ആഡ് ചെയ്ത് ഡോ തയ്യാറാക്കാം. വെള്ളം കുറേശ്ശെ വേണം ആഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ മാവങ്ങ് ലൂസായി പോകും. ചൂടൊന്ന് കുറയുമ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എത്രത്തോളം നമ്മൾ മിക്സ് ചെയ്യുന്നോ അത്ര സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ കുഴലപ്പം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസുകൾ തയ്യാറാക്കാം. ഇനി ഈ ബോൾസൊക്കെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതിനായി ഇതുപോലത്തെ ചെറിയ കഷ്ണം വാഴയില 2 എടുക്കുക. എന്നിട്ട് അതൊന്ന് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് തൂത്ത് കൊടുക്കുക. ഇനി ഇതെങ്ങനെ പരത്തേണ്ടത് നോക്കാം. ഒരു ബോൾ എടുത്ത് ഗ്രീസ് ചെയ്ത് വാഴയില വെച്ചിട്ട് മറ്റെല്ലാം എടുത്തതൊന്ന് കവർ ചെയ്യുക. എന്നിട്ട് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു നാഴിയോ ചപ്പാത്തി കോലോ എടുത്തൊന്ന് പരത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ വിരലിലൊന്ന് ചുറ്റിയെടുക്കുക. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ആ ബോൾസ് എടുത്തിട്ട് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന കോലായാലും മതി, നാഴിയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്, അത് വെച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മുടെ വിരലിലൊന്ന് ചുറ്റിയെടുക്കുക. ഇതുപോലെ എല്ലാ ബോൾസും നമുക്ക് ചുറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം നമുക്കിത് ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് 2 സൈഡും നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മൂത്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് അടുത്ത സൈഡും ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത്. അങ്ങനെ നമ്മുടെ കുഴലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന കുഴലപ്പം അതേ ടേസ്റ്റിൽ, അതും വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ആ കുഴലപ്പത്തിൻ്റെ മിക്സിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സജഷൻസും ഫീഡ്ബാക്സും കമൻസ് വഴി അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ തനി നാടൻ റെസിപ്പിയായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. കൂടാതെ വെറൈറ്റി വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബൈ, ടേക്ക് കെയർ, താങ്ക് യു.